ഹലോ ഗൈസ്, വെൽക്കം ടു വിക്രൂസ് ടെക്. ഇന്ന് എൻ്റെ ഈ പുതിയ ചാനലിൻ്റെ ലോഞ്ചാണ്. എൻ്റെ ചാനലിൻ്റെ പേര് വിക്രൂസ് ടെക് എന്നാണ്. എന്തുകൊണ്ട് ഞാൻ വിക്രൂസ് എന്ന് പേര് കൊടുത്തു? എൻ്റെ അച്ഛൻ്റെ പേര് വിക്രമൻ എന്നാണ്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എന്നെ വിളിക്കുന്നത് വിക്രു എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിക്രൂസ് ടെക് എന്ന ഈ ചാനലിൻ്റെ പേര് കൊടുത്തത്. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ലാപ്ടോപ്പിൻ്റെ സ്പീഡ് ഒന്ന് കൂട്ടാനായിട്ടാണ്. ഞാൻ എൻ്റെ ലാപ്ടോപ്പിൽ ഹാർഡ് ഡിസ്ക് ഊരി മാറ്റിയിട്ട് അതേ സ്ഥാനത്ത് ഒരു SSD വെക്കുന്നുണ്ട്. 240 GB ഒരു SSD വെക്കുന്നുണ്ട്. ഈ പ്രോസസ്സ് നമ്മൾ പുറത്ത് കൊടുത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 4500 രൂപയോളം അതിൻ്റെ കോസ്റ്റ് ആവുന്നുണ്ട്. എന്നാൽ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് ഈ SSD 3200 രൂപയേ ആയിട്ടുള്ളൂ. അതേസമയം നിങ്ങൾക്ക് ഇതിന്നും കോസ്റ്റ് കുറച്ച് ചെയ്യാം. ആമസോണിൽ നിന്ന് SSD ഓർഡർ ചെയ്യാം. 2500 രൂപ മുതൽ SSD സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നോ? അപ്പോൾ ഇതാണ് എൻ്റെ അസ്യൂസിൻ്റെ ലാപ്ടോപ്പ്. അസ്യൂസ് എന്ന് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ ലാപ്ടോപ്പ് ഇരിക്കുന്നത്. കാരണം അസ്യൂസിൻ്റെ ഒരു സിമ്പലും അതിനകത്തില്ല. ഞാൻ അസ്യൂസിൻ്റെ സിമ്പലൊക്കെ മറച്ചിട്ട് അതിൽ ബാറ്റ്മാൻ്റെ കുറച്ച് മോഡിഫിക്കേഷനൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനൊരു ബാറ്റ്മാൻ ഫാൻ ആയതുകൊണ്ടാണ്. അപ്പോൾ സ്റ്റിക്കേഴ്സൊക്കെ കുറച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ആദ്യം നമ്മളിതിൽ തുടങ്ങുന്നതെന്ന് പറയുന്നത്, ആദ്യം നമുക്കിതിൻ്റെ സ്ക്രൂസൊക്കെ ഒന്ന് അഴിച്ചെടുക്കണം. ഓക്കെ, സ്ക്രൂസ് അഴിക്കാൻ വേണ്ടി ഞാൻ സ്റ്റാർ സ്ക്രൂ ഡ്രൈവറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ എല്ലാ സ്ക്രൂസും അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ബാക്കിലത്തെ ഇത്രയും സ്ക്രൂസ് ഊരിയാൽ മാത്രമേ നമുക്കിതിൻ്റെ ഫ്രണ്ട് പാനൽ ഊരിയെടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മളിതിൽ SSD ഇൻസ്റ്റാൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാർഡ് ഡിസ്ക് ആദ്യം ഇതിൽ നിന്ന് മാറ്റേണ്ടിയിരിക്കുന്നു. അപ്പം ഈ പാനൽ ഊരാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് എൻ്റെ വൈഫിൻ്റെ പിമ്പിൾ പോപ്പറാണ്. ഓക്കെ, ആ പിമ്പിൾ പോപ്പർ യൂസ് ചെയ്തിട്ടാണ്. അല്ലാതെ നമുക്കൊരു കോയിൻ വെച്ച് വേണമെങ്കിലും നമുക്കതിനെ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഹിഞ്ചസ് ഉണ്ട്. ഈ ഹിഞ്ചസ് നമ്മൾ വളരെ ശ്രദ്ധിച്ച് തന്നെ ഊരണം. കാരണം അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം ഫിക്സ് ആയിട്ടിരിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ പുറത്തുള്ള പാനൽ ഊരുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഈ ഹിഞ്ചസ് ഇതിൻ്റെ ഇടയിലുണ്ട്. ആ ഹിഞ്ചസിനെ എടുക്കുമ്പോൾ ആ ക്ലിപ്പൊന്നും പൊട്ടിപ്പോകാൻ പാടില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഊരിയെടുക്കണം. അപ്പോൾ നമ്മളത് സക്സസ്ഫുള്ളി ഊരിയെടുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കുന്നത് അതിൻ്റെ ഹാർഡ് ഡിസ്ക് ഡ്രൈവിൻ്റെ വയറാണ്. ആ ഹാർഡ് ഡിസ്ക് ഡ്രൈവിൻ്റെ വയർ അവിടെ ഒരു ക്ലിപ്പുണ്ട്. ഒരു നൈസ് ക്ലിപ്പാണ്, ഒരു ചെറിയ ക്ലിപ്പാണ്. അതിലൊന്ന് പൊക്കിക്കഴിഞ്ഞാൽ ആ ഹാർഡ് ഡിസ്ക് ഡ്രൈവിൻ്റെ വയറിനെ നമുക്കിങ്ങ് ഊരിയെടുക്കാം. അതിൻ്റെ ഒരു തലയ്ക്ക് നമ്മൾ ഊരിയെടുത്തായിരുന്നു. ഇനി അപ്പുറത്തെ സൈഡുണ്ട്. അപ്പുറത്തെ സൈഡിലും ഇതേപോലെ വരുന്ന ഒരു ക്ലിപ്പാണ്. അതിനെയും പതുക്കെ ഇങ്ങ് ഊരിയെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഹാർഡ് ഡിസ്കിനെ ബാക്കിലോട്ടൊന്ന് ഉന്തിയാൽ മതി. ഒന്ന് വലിച്ചാൽ ആ ഹാർഡ് ഡിസ്കും ഊരി വരും. ഇതാണ് നമ്മുടെ ഇൻറ്റേർണലായിട്ട് വരുന്ന ഹാർഡ് ഡിസ്ക്. ഇത് സീഗേറ്റിൻ്റെ ആണ്. 1 TB ഹാർഡ് ഡിസ്ക്കാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഈ ഹാർഡ് ഡിസ്ക് കുറച്ച് ഓൾഡാണ്. അതുപോലെ തന്നെ ബൂട്ടിംഗ് സ്പീഡ് വളരെ കുറവാണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മളിത് SSDയിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇടുന്ന SSD സീഗേറ്റിൻ്റെ മാക്സ്റ്റർ എന്ന് പറയുന്ന ബ്രാൻഡാണ്. 240 GB ആണ്. അത് ഞാനിപ്പം ഹാർഡ് ഡിസ്ക് ഡ്രൈവിൻ്റെ ഹോൾഡറിലോട്ട് കണക്ട് ചെയ്തതാണ്. അത് സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും. ഓക്കെ, അതിന് നമ്മളിപ്പോൾ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇതിന് ഞാനിപ്പോൾ ഹാർഡ് ഡിസ്കിൻ്റെ അതേ സ്ലോട്ടിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. ഹാർഡ് ഡിസ്ക് റിമൂവ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇനി അതിന് നമ്മൾ സ്ക്രൂ ചെയ്യണം. കാരണം അത് നമ്മൾ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ആടാനൊന്നും പാടില്ല. നല്ല സ്റ്റിഫായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് സ്ക്രൂസ് ഉണ്ട്. ആ സ്ക്രൂസിൽ നമ്മളതിനെ കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. ഈ SSDയുടെ അൺബോക്സിങ് വീഡിയോ ഞാൻ വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതാണ്. കാരണം അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് അതിൽ തന്നെ പറയാനുണ്ട്. അതുകൊണ്ട് ഞാനത് വേറൊരു വീഡിയോ ആക്കിയതാണ്. അതിൻ്റെ അൺബോക്സിങ് ഇനി വരുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്കതിനെ കാണാം. ഓക്കെ, അപ്പം ഞാനിതിനെ സ്ക്രൂ ചെയ്യുന്നുണ്ട്. അങ്ങേ തലയ്ക്കയും ഇങ്ങേ തലയ്ക്കയും നമ്മൾ സ്ക്രൂ ചെയ്യണം. ഇല്ലെങ്കിൽ അത് ലൂസായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഇപ്പോൾ അത് ഏകദേശം ഒരുവിധം ടൈറ്റ് ആയിട്ടുണ്ട്. ഒരുവിധമല്ല, നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ ഹാർഡ് ഡിസ്കിൻ്റെ ആ വയറിനെ ഞങ്ങൾ കണക്ട് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലും നമുക്ക് അതുപോലെ ഇളക്കിയതുപോലെ തന്നെ ആ ഹാർഡ് ഡിസ്കിൻ്റെ ആ കേബിളിനെ പതുക്കെ അതിനകത്തോട്ട് കയറ്റിയിട്ട് ആ സ്വിച്ച് അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് ഹോൾഡായി അവിടെ ഇരുന്നോളും. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും നമ്മൾ ടൈറ്റ് ചെയ്യണം. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കീബോർഡിൻ്റെ ടോപ്പ് പാനൽ, നമ്മൾ ആദ്യം ഇളക്കിയ കീബോർഡിൻ്റെ ടോപ്പ് പാനൽ അവിടെ കണക്ട് ചെയ്യണം. അവിടെയും നമ്മൾ ഈ ഹാർഡ് ഡിസ്ക് കണക്ട് ചെയ്ത പോലത്തെ ഒരു ചെറിയ ഹിഞ്ചസ് ഉണ്ട്. ആ ഹിഞ്ചസിലാണ് അത് കണക്ട് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഹിഞ്ചസിൽ അതിൽ കണക്ട് ചെയ്യുന്നുണ്ട്. അത് കാണിക്കാൻ വളരെ മൈന്യൂട്ടായിട്ടുള്ളതാണ്. അത് ഞാൻ ഫോട്ടോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇളക്കിയ ക്ലിപ്പൊക്കെ കറക്റ്റായിട്ട് തന്നെ വീണ്ടും നമ്മൾ ആ ഹിഞ്ചസിൽ ടൈറ്റ് ചെയ്ത് വെക്കണം. പ്രസ് ചെയ്ത് ടൈറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ സൗണ്ട് കേൾക്കാൻ പറ്റും. അത് ക്ലിക്ക് ആവുന്ന അതിൻ്റെ ഒരു സൗണ്ട് കേൾക്കാൻ പറ്റും. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇളക്കിയ സ്ക്രൂസ് എല്ലാം തിരിച്ച് അതുപോലെ സ്ക്രൂ ചെയ്യുക. ഒരു സ്ക്രൂവും വിട്ടുപോരുത്. വളരെ ശ്രദ്ധിച്ച് സ്ക്രൂ ചെയ്യണം. ഒരുപാട് ടൈറ്റ് ആകുകയും വേണ്ട, എന്നാൽ ഒരുപാട് ലൂസ് ആകുകയും വേണ്ട. ടൈറ്റ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രൂവിൻ്റെ പിരി പോവും.
ഓക്കെ, അപ്പം ഇങ്ങനെ തന്നെ അങ്ങ് ടൈറ്റ് ചെയ്താൽ മതി. നമ്മളിപ്പോൾ എല്ലാ സ്ക്രൂവും ടൈറ്റ് ചെയ്യണം. അപ്പോൾ സ്ക്രൂസൊക്കെ ഏകദേശം ടൈറ്റായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ബൂട്ട് ചെയ്ത് നോക്കുന്നുണ്ട്. വിൻഡോസ് അതിനിടയ്ക്ക് ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. വിൻഡോസ് എല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് ഞാനിപ്പോൾ ബൂട്ട് ചെയ്ത് നോക്കിയപ്പോൾ നല്ല സ്പീഡുണ്ട്. ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മുടെ ഹാർഡ് ഡിസ്ക് ഡ്രൈവും SSD ആയിട്ട് നല്ല രീതിയിലുള്ള വ്യത്യാസം നമ്മൾ കണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു.